വിനീത, കൊച്ചിയിൽ നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? വേണു, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്തെ ഈ മുരുക്കുംപാടം എന്ന് പറയുന്ന ഒരു മേഖലയിലാണ്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി മുതൽ തന്നെ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ മഴ കനക്കുകയാണ്. രാവിലെയും മഴ ഇപ്പോഴും ശക്തമായി പെയ്യുകയാണ്. ഈ തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലേക്കുള്ള ആശങ്കയുണ്ട്. നേരത്തെ നമ്മൾ തന്നെ അവരുടെ ദുരിതം ഉൾപ്പെടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഈ മഴ ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ കടൽക്ഷോഭം രൂക്ഷമാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ വീടുകളിലേക്കുൾപ്പെടെ വെള്ളം കയറുമെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ ആ ഒരു മേഖലയിൽ വലിയ രീതിയിൽ ആശങ്ക നിലനിൽക്കുന്നു. ഒപ്പം തന്നെ എറണാകുളത്തിലെ ഒരു നഗര മേഖലകളിലേക്ക് വരുമ്പോഴും ഒരു പതിവ് പോലെയുള്ള വലിയ തരത്തിലൊരു വെള്ളക്കെട്ട് ഇല്ല എങ്കിൽ പോലും താഴ്ന്ന മേഖലകളിലൊക്കെ തന്നെ വെള്ളം കയറി തുടങ്ങിയിരിക്കുകയാണ്. മഴ തുടരുകയാണ് എങ്കിൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്തിനായാലും ജില്ലാ ഭരണകൂടം ആവശ്യമായിട്ടുള്ള മുൻകരുതലുകളൊക്കെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ ആ മേഖലകളിലുള്ള ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഉൾപ്പെടെ മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ എടുത്തിട്ടുണ്ട്. തഹസിൽദാരന്മാരെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു നാലംഗ സ്ക്വാഡ് എന്ന നിലയിലാണ് ഇതിനായി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും മറ്റുമായി അവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളത്തിൽ ഈ രണ്ട് പ്രളയം കഴിഞ്ഞതിന് ശേഷം ഈ പ്രളയ സാധ്യതയുള്ള ചില മേഖലകളുണ്ട്. ഈ മേഖലകളൊക്കെ തന്നെ ജില്ലാ ഭരണകൂടം ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ മേഖലകളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ ഈ വെള്ളക്കെട്ടോ മഴയോ രൂക്ഷമാവുകയാണെങ്കിൽ അവിടെയുള്ള ആളുകളെ മാറ്റുന്നതിനും നടപടിക്രമങ്ങൾ ആയിരിക്കുകയാണ്. മഴ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ പെയ്യുന്ന മഴ അവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് മഴ കച്ചവടം? മഴ രാവിലെ ഉണങ്ങി, ഒരു കച്ചവടം ഇല്ല, ആൾക്കാരെ പറ്റില്ല, പുറത്തോട്ടിറങ്ങണില്ല, മഴയാണ്. ഇനിയും ഇരിക്കുകയാണ്. മഴ ഇനിയും തുടരുമെന്നാണ് പറയുന്നത്. ആശങ്കയുണ്ടോ? വെള്ളം കയറുമെന്ന് പറയാനുണ്ട്. അതിനെ കുറിച്ച് പ്രത്യേകത ഒന്നും പറയാൻ പറ്റൂല. എപ്പോഴാണ് കയറുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഓടി ഇങ്ങോട്ട് റോഡിലോട്ട് പോരും. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം അതാണല്ലോ ഒരു ആശങ്ക. ചെറിയ മഴയിൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു മേഖലയാണ്. ഇവിടെ എല്ലാവരും വെള്ളക്കെട്ട് തന്നെയാണ്. ഇതിന്റെ തൊട്ട് പടിഞ്ഞാറ് തൊട്ടടങ്ങാടി ഇപ്പൊ നിറച്ചു വെള്ളം ഒരുക്കുള്ളു. ഈ റോഡിന് തൊട്ടപ്പുറത്ത് രണ്ടു വീടിനപ്പുറത്ത് ഇപ്പോഴും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വേനൽക്കാലത്തിന് ശേഷമുള്ള ഒരു മഴയാണ്. അപ്പൊ വേനൽക്കാലത്ത് ചൂടും മഴ വന്നപ്പോ ഒരു ദുരിതമായ ഇതിപ്പോ ദോഷമായിട്ട് വന്നേക്കാണ്. തീർച്ചയായും ഇത്തരത്തിലേക്കുള്ള ആശങ്കകളൊക്കെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്തിനായാലും മഴ ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ ഈ ആശങ്കകൾക്ക് വലിയൊരു പ്രാധാന്യം കൂടി ഉണ്ട് എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം താഴ്ന്ന മേഖലകളിലേക്കടക്കം വെള്ളം കയറുകയാണ്. എന്തിനായാലും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിലോ അല്ലെങ്കിൽ ഈ പ്രളയ മുന്നറിയിപ്പുള്ള മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അവരെ ഏതെങ്കിലും തരത്തിൽ ഒരു അടിയന്തര ഘട്ടം ഉണ്ടാവുകയാണെങ്കിൽ മാറ്റിപ്പാർപ്പിക്കുന്നതിന് മറ്റുമുള്ള പ്രത്യേകം ക്യാമ്പുകളടക്കം ഒരുക്കണമെന്ന ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ വൈദ്യുതി ലൈൻ, ഈ മരം വെച്ചും കടമുഴുകി വീണ വൈദ്യുതി ലൈനൊക്കെ തടസ്സപ്പെടുകയാണ് എങ്കിൽ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉടനടി തന്നെ എടുക്കണമെന്ന ഇലക്ട്രിസിറ്റി ബോർഡിനും നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നൽകിയിരിക്കുകയാണ്. ഇങ്ങനെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അത് ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ജില്ലാ കളക്ടറും നൽകിയിട്ടുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം മഴ തുടരുന്നത് അവർക്ക് ബുദ്ധിമുട്ടും ആശങ്കയും ഒക്കെ ഉണ്ടാക്കുന്നുമുണ്ടോ? വേണു.